ജനജീവിതം സ്തംഭിക്കാൻ സാധ്യതയുള്ള സാമൂഹ്യ വാർത്തയിലേക്ക്. നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പാചകവാതകം. വർദ്ധിച്ചു വരുന്ന വാണിജ്യ ഗാർഹിക പാചകവാതക വിലക്കയറ്റത്താൽ വലയുന്ന ജനങ്ങളുടെയും കച്ചവടക്കാരുടെയും ഇടയിൽ നമുക്കും പ്രതികരിക്കാം എന്ന പരിപാടിയുടെ ഭാഗമായി മീഡിയ വോയിസ് ടി വി നടത്തിയ അഭിപ്രായ സർവേയിൽ ഞങ്ങൾക്ക് ലഭിച്ച ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു. നിങ്ങളുടെ ഓട്ടത്തിൻ്റെ സാഹചര്യം, കൂലി യാത്രാകൂലിയും കൂടിയല്ലോ, അപ്പം എങ്ങനെ ജനങ്ങൾ നിങ്ങളോട് സഹകരിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ? ഭൂരിപക്ഷം ആൾക്കാരും സഹകരിക്കുന്നില്ല. ഈ വില അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ല. ഞങ്ങളെ കാര്യം ദയനീയ അവസ്ഥയാണ്. രാവിലെ വണ്ടി കൊണ്ടിടും, വൈകിട്ട് വീട്ടിലെടുത്തുകൊണ്ട് പോകും. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ വന്നിട്ട് ഒരാളിനല്ല, എല്ലാവരെയും ചേർത്ത് പറയുകയാണ്. എല്ലാവരും വന്ന് വോട്ട് ചോദിച്ച് പോകുന്നതല്ലാതെ ഈ ഓട്ടോക്കാരൻ കേരള നമ്മുടെ കേരളത്തിൽ തന്നെ ഏകദേശം ഇപ്പോൾ 480,000 ഓട്ടോക്കാരുണ്ട്. അവർ ഏകദേശം 90% ആൾക്കാരും പട്ടിണിയിലാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ രാഷ്ട്രീയക്കാർ വന്നിട്ട് ഒരു ഓട്ടോക്കാർക്ക് എന്താണ് അവരുടെ ആവശ്യം എന്നുള്ള ഒരു നേതാക്കൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. വളരെ ബുദ്ധിമുട്ടാണ്. യാത്രക്കൂലി കൂട്ടിയുണ്ടും ആൾക്കാർ പോകാൻ ആൾക്കാരല്ലേ, പൈസ ഇല്ലല്ലോ. പൈസ ഉണ്ടെങ്കിൽ ആൾക്കാർ ഓട്ടം വിളിക്കുള്ളൂ. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവരും വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരവസ്ഥയാണ്. അമിതമായിട്ടുള്ള ഒരു ഇന്ധനവില കൂടുതലാണ്. അത് സർക്കാരിന് പല പ്രാവശ്യം ഞങ്ങളിവിടെ ഹർത്താൽ നടത്തി, 2 ദിവസം ഹർത്താൽ നടത്തി, ഇതൊന്നൊരു പരിഹാരം ഇതുവരെ കണ്ടില്ല. അത് ഇങ്ങനെ ക്രമാതീതമായി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മാറ്റം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായാൽ ഞങ്ങൾ ജീവിച്ചു പോകും. ഇപ്പോഴും ഒരു 1,00,000-2,00,000 പുറത്ത് കടത്തിലാണ് ജീവിതം. ഈ കടബാധ്യത തീർക്കാൻ വേണ്ടി ഓരോന്നും മറിഞ്ഞും തിരിഞ്ഞും ചെയ്യുന്തോറും ഇന്ന് ആട്ടയ്ക്ക് 350 ആണെങ്കിൽ നാളെ അത് 400 രൂപയാണ്. അത് അവരെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അതിനായിട്ടുള്ള പെട്രോളിന് പൈസ അടയ്ക്കുമ്പോഴത്തേക്ക് അതിനുള്ള പൈസ അവർക്കാവണം. അവരും വൈകുന്നേരം വരെ ഓടി ചിലപ്പോൾ 300-400 ഓടുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ പെട്രോളിൻ്റെ ഇതും പോയി വരുമ്പോൾ അവരെ വീട്ടിലും പട്ടിണിയാണ്. ഇപ്പോഴും ഞങ്ങൾ തൊഴിൽ ചെയ്യണ നഷ്ടം ഇപ്പോൾ 2,00,000-2,50,000 രൂപ കടമാണ്. എന്നാലും പിള്ളേരെ ഫീസും പഠിത്തവും കാര്യങ്ങളും നോക്കുമ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്നാലും വളരെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒരു ഇതിൻ്റെ വില ഇങ്ങനെ ഡെയിലി കുതിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ സാധാരണപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ്. ഈ വില കൂടിയതിന് ശേഷം മാർക്കറ്റിലും ബജാറിലൊന്നും ആളുകൾ ഇറങ്ങുന്നില്ല. അപ്പം അങ്ങനെ വരും. പൊതുവേ നമുക്ക് കച്ചവടം ഇല്ല, എല്ലാ പൊതുവേ കച്ചവടം കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് ഈ 50 രൂപ 60 രൂപ ഇട്ടുണ്ട് പെട്രോളാണ്, ഇപ്പം 100 രൂപയ്ക്ക് ഇപ്പം പോകുന്നത്. അതുകൊണ്ട് എല്ലാം പൊതുവേ മുന്നോട്ടൊന്നും പോകുന്നില്ല. ഭയങ്കര വിലയെന്ന് പറഞ്ഞിട്ട് അവരും പിന്നോട്ട് പോകുന്നു. നമുക്ക് ഇത്രയും ദൂരത്തുനിന്ന് പെട്രോൾ ചിലവാക്കി വണ്ടിക്കൊക്കെ കൊടുത്ത് വരുമ്പോൾ ഭയങ്കര നഷ്ടമായിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മുടെ ജീവിതമാർഗ്ഗം ഇതായതുകൊണ്ട് ഇതിനു വേണ്ടി വന്ന് മെനക്കെട്ട് കിടക്കണം. ഒരു ഫലവും ഇല്ല. ഒരു മനുഷ്യൻ വാങ്ങാനില്ല, ആരും മരുന്നില്ല. വലിയ ബുദ്ധിമുട്ടിലാണ് പോണത്. സാധനത്തിന് വില കൂടുതലാണ്. സാധാരണക്കാർ ഈ വിലയോട് യോജിക്കുന്നുണ്ടോ? നിങ്ങൾ യോജിക്കുന്നില്ല. അവർക്ക് മുതലാവല്ല. കൂലിപ്പണിക്കാരുടെ ദിവസക്കൂലിയിൽ നിന്ന് സിംഹഭാഗവും ദിവസവും എന്തിനെല്ലാം മാറ്റിവെക്കേണ്ടി വരുന്നുവെന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ സാധാരണക്കാരനും അന്നന്ന് കിട്ടുന്ന ദിവസവേതനം, പാൽ, പച്ചക്കറി, മീൻ തുടങ്ങി ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട അവശ്യ വസ്തുക്കൾ ഉൾപ്പെടെ ചികിത്സാ ചെലവ്, യാത്രാ ചെലവ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, ലോൺ തിരിച്ചടവ് മുതൽ എല്ലാറ്റിനും വരുമാനം കണ്ടെത്താൻ പിടാപ്പാട് പെടുന്ന അവസ്ഥ. ദാരിദ്ര്യം ഇല്ലാത്ത ജനത എന്ന് പറയുമ്പോഴും നിത്യ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിതരാകാത്ത ധാരാളം കുടുംബങ്ങൾ പുറത്ത് പറയാൻ മടിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊണ്ട് 3 നേരം വയറു നിറയ്ക്കും. കൂലിപ്പണിക്കാർക്ക് ദിവസം 1,000 രൂപ ശമ്പളം കിട്ടും എന്ന് പറയുമ്പോഴും കാപ്പിയും ഉച്ചഭക്ഷണവും ചായ കുടിയും കഴിഞ്ഞ് വീട്ടിലെത്തിക്കുന്ന തുകയിൽ നിന്ന് 5 അംഗങ്ങളുള്ള ഒരു വീട്ടിൽ നാളേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ എത്ര രൂപ ബാക്കിയുണ്ടാകും? അതിൽ നിന്നും പാചകവാതകം, കറണ്ട് ബില്ല്, വിവാഹ ആവശ്യങ്ങൾ, വെള്ളക്കരം തുടങ്ങി വീണ്ടും പിരിയുന്നു. കൊറോണയിൽ നിന്ന് ഒന്ന് തല ഉയർത്തിയപ്പോൾ വീണ്ടും അടുത്ത പ്രഹരമായി പെട്രോൾ ഡീസൽ വിലക്കയറ്റം. ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഇങ്ങനെ പോയാൽ എന്താകും നാളത്തെ അവസ്ഥ എന്നാണ്. ജീവൻ രക്ഷാ മരുന്ന് മുതൽ അവശ്യ സാധനങ്ങൾ പോലും ഘട്ടം ഘട്ടമായി 1 രൂപയിൽ തുടങ്ങി 5, 10, 15 വരെ കൂടുമ്പോഴും ജീവൻ നിലനിർത്താൻ എന്ത് വില കൊടുത്തും സാധനങ്ങൾ വാങ്ങാൻ ജനവും നിർബന്ധിതരാകും. വിവാഹപ്രായമായ പെൺകുട്ടികളുള്ള സാധാരണക്കാരുടെ വീടുകളിൽ വേവലാതിയാണ്. നാളത്തെ കരുതലായി ഒന്നും തന്നെ ബാക്കിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ
നിസ്സഹായര നിൽക്കേണ്ടുന്ന അവസ്ഥ. വാണിജ്യ പാചകവാതക വിലക്കയറ്റം കാരണം കച്ചവടക്കാർ ദുരിതത്തിലായിരിക്കുകയാണ്. മാത്രമല്ല നിലവിൽ മിക്ക കടകളിലും ചായയ്ക്ക് 10 രൂപ മുതൽ മുകളിലോട്ട് വില നിലനിൽക്കേ ഇനിയും കൂട്ടിയാൽ അത് തങ്ങളുടെ കച്ചവടത്തെ ബാധിക്കുമോ എന്ന ഭയത്തിലുമാണ്. നിലവിലെ കച്ചവട സ്ഥിതി മിക്ക കടകളിലും മോശമാണെന്ന് പൊതു അഭിപ്രായം നിലനിൽക്കേ ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്നറിയാത്ത സ്ഥിതിയിലുമാണ്. ഈ ഗ്യാസിനാണെങ്കിൽ മാസം മാസം തോറും 100, 120, 110 ഇങ്ങനെ വെച്ച് കയറിക്കൊണ്ടിരിക്കുന്നു. 10,800 രൂപ കിടന്ന ഗ്യാസ് ഇപ്പോൾ 2,220 രൂപ വരെ ഗ്യാസിൻ്റെ വില. അതേപോലെ തന്നെ നിത്യവും സാധനത്തിന് നല്ല രീതിയിൽ വില കയറിക്കൊണ്ടിരിക്കുകയാണ്. ഡെയിലി ഇന്ന് വാങ്ങിക്കുന്ന സാധനത്തിന് ഇല്ല നാളെ വാങ്ങിക്കുന്ന സാധനത്തിന് ഉള്ള വില ഡെയിലി ഡെയിലി ഇങ്ങനെ വില കയറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചെറുകിട കച്ചവടക്കാരെല്ലാം ബാധിക്കുന്നു, നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായം അനുസരിച്ച് ഈ ഒറ്റയടിക്ക് ഈ വില കൂട്ടിയത് ഒരു രീതിയിലും ശരിയായില്ല. ഏത് രീതിയായാലും ശരി, ഇത് സാധാരണക്കാരൻ്റെ ജീവിതത്തെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം നിത്യ തൊഴിലിന് പോലും ഇന്ന് ഈ കാലാവസ്ഥയിലും ഈ അവസ്ഥയിലും വകയില്ലാത്തവർ ഈ ഗ്യാസിന് വേണ്ടിയും പെട്രോളിന് വേണ്ടിയൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതിനായി ഗവൺമെൻറ് കഴിവതും ജനങ്ങളോട് സഹകരിച്ച് ജനങ്ങളെ സഹായിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. അതുപോലെ ഇന്ധന വില വർധനവ് വലയ്ക്കുന്നതും സാധാരണക്കാരെയും കൂലിപ്പണിക്കാരെയും ആണ്. ബസ് ചാർജ്, ഓട്ടോ കൂലി ഇവയുടെ വർധനവ് സാധാരണക്കാരെ നല്ല രീതിയിൽ ബാധിക്കുന്നു. ദിവസവും കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് കൂലിപ്പണിക്ക് പോകുന്നവരുണ്ട്. ഒരു ദിവസം കുറഞ്ഞത് 60 രൂപയ്ക്ക് മുകളിൽ യാത്രാക്കൂലി നൽകി 10,000 രൂപ ശമ്പളം വാങ്ങുന്ന ഒരാൾക്ക് അതിൽ 1,800 രൂപയ്ക്ക് മുകളിൽ ബസ് ചാർജ് നൽകേണ്ടി വരുന്നു. നിത്യ ചെലവിന് പോലും കാശില്ലാത്ത അവസ്ഥയിൽ കടം വാങ്ങിയും കൊള്ളപ്പലിശയ്ക്ക് പണം വാങ്ങിയും ഇഴഞ്ഞു നീങ്ങുന്നു സാധാരണ ജനം. ഒരു കടം വീട്ടാൻ വീണ്ടും കടം വാങ്ങും, ഒടുവിൽ ചെന്നെത്തുന്നത് ആത്മഹത്യകളിലേക്ക്. സർക്കാർ നൽകുന്ന അരിയോ ഗോതമ്പോ മാത്രം കൊണ്ട് അന്നത്തെ ഭക്ഷണം തയ്യാറാക്കിയാൽ മതിയോ? ഇതൊക്കെ കാണാൻ അധികാരികൾ തയ്യാറാകണം. അടിസ്ഥാന ആവശ്യങ്ങളായ അരി, ഗോതമ്പ്, പഞ്ചസാര തുടങ്ങിയവ റേഷനായി നിശ്ചിത അളവിൽ മാത്രമേ കൊടുക്കൂ. പക്ഷേ യാതൊരു കലോറി ഊർജവും ഇല്ലാത്ത മദ്യം യഥേഷ്ടം വാങ്ങി ഉപയോഗിച്ച് അകാലത്തിൽ മരിക്കാനോ നിത്യരോഗിയായി നരകിക്കാനോ ഉള്ള അവസരം കാലാകാലങ്ങളായി വരുന്ന സർക്കാർ തടസ്സമില്ലാതെ നമുക്ക് തരുന്നുണ്ട്. മറ്റൊരു ജനകീയ വിഷയവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. സത്യസന്ധമായ വാർത്തകൾ വ്യക്തമായും കൃത്യമായും അറിയാൻ മീഡിയ വോയിസ് TV സന്ദർശിക്കുക.